കൂർക്കം വലി വില്ലനായി മാറാറുണ്ടോ? എല്ലാ കൂർക്കം വലിയും പ്രശ്നമുള്ളതാണോ? ശ്രദ്ധിക്കേണ്ടത് എപ്പോൾ? നമസ്കാരം. ഞാൻ ഡോക്ടർ സനു പി മൊയ്തീൻ, തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ENT ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി വിഭാഗവും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായി വർക്ക് ചെയ്യുന്നു. കൂർക്കം വലി സർവ്വസാധാരണമാണ്. പഠനങ്ങൾ പറയുന്നത് 60% പുരുഷന്മാരും 40% സ്ത്രീകളും കൂർക്കം വലിക്കുന്നവയാണ്. എന്നാൽ പ്രത്യേകിച്ച് നമുക്ക് മൂക്കടപ്പുള്ളപ്പോൾ, മദ്യപാനത്തിന് ശേഷം, അതല്ലെങ്കിൽ ഒരു ദിവസം വളരെയധികം തളർന്നു കിടന്നുറങ്ങുമ്പോൾ ഒക്കെ നമ്മൾ കൂർക്കം വലിക്കാറുള്ളവരാണ്. അപ്പോൾ അത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമാണ് കൂർക്കം വലിക്കുക എന്നുള്ളത്. എന്നാൽ ഇത് എപ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് അത് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ ബെഡ് പാർട്ട്ണർ, നമ്മുടെ റൂമിലുള്ള മറ്റാളുകൾ, അവർക്കത് ശല്യമായിട്ട് മാറുമ്പോൾ. രണ്ട്, കൂർക്കം വലി കാരണമുള്ള നമുക്കൊരുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് പ്രത്യേകിച്ച് കൂർക്കം വലിക്കുന്ന ആളുകളിൽ, അതായത് കൂർക്കം വലിയുടെ തന്നെ ഒരു തീവ്രമായ അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നുള്ള രോഗാവസ്ഥ. അതായത് കൂർക്കം വലിച്ച് രോഗി പതുക്കെ ശ്വാസം നിന്നു പോകുന്ന അവസ്ഥ, ഇടയ്ക്ക് ഒരു ചെറിയ മൊമെന്റിലേക്ക് ശ്വാസം നിന്നു പോകും. അതായത് നമ്മൾ കാണാൻ കണ്ട ചോക്കിംഗ് എപ്പിസോഡ്സ് എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ കാണാൻ കണ്ട നമ്മുടെ കൂടെ കിടക്കുന്ന പാർട്ട്ണർ ശ്വാസം എടുത്ത് നിർത്തുന്നു, 2-3 സെക്കൻഡ്സിലേക്ക് പോസ് ചെയ്ത് നിൽക്കുന്നു. അത് ചിലപ്പോൾ 10 സെക്കൻഡ് വരെ ആകാം. ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ചോക്കിംഗ് എന്നുള്ളത് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ രോഗി എത്തുന്നതിനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, അതായത് ഉറക്കത്തിലുണ്ടാകുന്ന ശ്വാസതടസ്സം. ഈ അസുഖം വന്നു കഴിയുമ്പോഴാണ് കൂർക്കം വലി ഏറ്റവും സ്വയം പ്രശ്നമായിട്ട് മാറുന്നത്. ഈ അസുഖമല്ല, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അല്ല പ്രശ്നക്കാരൻ. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ മൂലമുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. ഉദാഹരണം, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ള രോഗികളിൽ കാർഡിയാക് ഇഷ്യൂസ്, സ്ട്രോക്ക്, ഡയബറ്റീസ്, ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ അസുഖം, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതിൻ്റെ റൂട്ട് കോസ് ആയിട്ട് വരും. അപ്പോൾ ഈ രോഗാവസ്ഥയല്ല, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അല്ല പ്രശ്നം. വെറുതെ കൂർക്കം വലിക്കുന്നത് മാത്രമല്ല പ്രശ്നം. കൂർക്കം വലി കൊണ്ടുണ്ടാവുന്ന മറ്റു രോഗാവസ്ഥകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.